ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് നോക്കുന്നത് ഒനിക്സിന്റെ ഒരു 2.1 ഹോം തിയേറ്റർ ആണ്. കസ്റ്റമർ നമ്മുടെ കയ്യിൽ ഇത് ഈ സ്ക്രൂ ഒക്കെ അഴിച്ചിട്ടാണ് കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. അപ്പം ഇതിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം പ്ലഗ് ചെയ്ത് നോക്കാം. ഓണാക്കുമ്പോൾ ഓണായില്ലേ, ഇത്രയും സൗണ്ടേ ഉള്ളൂ. ഇങ്ങനെ ഇത് ഈ LED ഒന്നും ഓണാകുന്നില്ല, ഡിസ്പ്ലേ ഓണാകുന്നില്ല. ഈ ഒരു സൗണ്ട് പൊട്ടല് ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് അഴിച്ചു നോക്കാം എന്തുവാ കംപ്ലൈന്റ്. അപ്പം ഞാനൊന്ന് ജസ്റ്റ് നമ്മൾ ഏതൊരു സാധനം അഴിക്കുന്ന റിപ്പയർ ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് നമ്മൾ ബോർഡിലൊന്ന് നോക്കുക എന്തൊക്കെയാണ്, എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പം ഞാൻ ഇതിൽ നോക്കിയപ്പോൾ ഇത് ഇങ്ങേ അറ്റത്തിരിക്കുന്ന ഈ ഐ സി പൊട്ടിയിരിക്കുകയാണ്. പിന്നെ തിരിച്ച് വെച്ച് നോക്കിയപ്പോൾ ഈ ഒരു കണക്ടർ അത് ഇളകിയിരിക്കുകയാണ്. ഇവിടെ ഇളകിയിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ 5 വോൾട്ട് റെഗുലേറ്റർ. അപ്പം ഈ റെഗുലേറ്റർ ഓൺ ആകുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ പാനൽ ഓൺ ആകാത്തത്. അപ്പം നമുക്ക് ആദ്യം ഈ IC അഴിച്ച് മാറ്റിയിട്ട് ആ പൊട്ടിയിരിക്കുന്ന ഐ സി എന്ന് പറയുന്നത് ഈ ഐ സി അഴിച്ച് മാറ്റിയിട്ട് കണക്ഷൻ കൊടുത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് ഓണാക്കി ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, ഇതിൻ്റെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ. ഓണായില്ലേ? നമ്മളിപ്പോ ഇത് ഇതിന്റെ ഇൻപുട്ട് ഗ്രൗണ്ടില് 12 വോൾട്ട് വരുന്നുണ്ട്, ഇൻപുട്ടില് 13-14 വോൾട്ട് വരുന്നുണ്ട്, ഔട്ട്പുട്ടില് ഒരനക്കമില്ല, 13 വോൾട്ട്. അപ്പൊ ഈ റെഗുലേറ്റർ ആദ്യം ഊരി മാറ്റുക, എന്നിട്ട് ഈ IC ഊരി മാറ്റുക. ബാക്കി നമുക്ക് അത് ഊരി മാറ്റിയിട്ട് നോക്കാം. നമ്മൾ അഴിച്ച് മാറ്റിയിട്ട് കാണിക്കുമല്ലോ, ഇത് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ ഇതൊന്ന് കാണിച്ച റെഗുലേറ്റർ. ഇതാണ് നമ്മളിപ്പോൾ അഴിച്ചു മാറ്റിയ റെഗുലേറ്റർ, ഫോക്കസ് ചെയ്ത റെഗുലേറ്റർ. ഇത് 7805 റെഗുലേറ്ററാണ്. ഇനി നമുക്ക് ഈ ഐ സി പൊട്ടിയിരിക്കുന്ന IC ആണ് അത് ഒന്ന് ഊരി മാറ്റാം. അത് ഊരിയുന്ന വീഡിയോ ഒന്ന് വേണം. ഇതാണ് IC. എന്തിയാ എന്റെ കയ്യാ ഫോക്കസ് ആണ്, കണ്ടോ പൊട്ടിയിരിക്കുന്നേ. ആണ് ഈ IC പോയത്. 2030 ആണ് IC. അപ്പം ഇതിന് വരെ നമ്മൾ പുതിയ IC ഇടണം. പക്ഷെ അതിന് മുന്നേ നമ്മൾ ഇനി ഇതിനകത്ത് വോൾട്ടേജ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കും, കറക്റ്റ് ആണോ അല്ലയോ എന്ന്. ഇപ്പം നമ്മൾ ഈ ഒരു പൊട്ടിയ IC അഴിച്ചു മാറ്റി, ഇവിടുത്തെ റെഗുലേറ്റർ ICയും അഴിച്ചു മാറ്റിയിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ഓണാക്കുമ്പോൾ ഈ സൗണ്ടാണ്, എന്നിട്ടും ആ സൗണ്ട് തന്നെയാണ് വരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ബോർഡ് ഒന്നുകൂടെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയപ്പം
ഇവിടെ ഈ ഇരിക്കുന്ന റെസിസ്റ്റൻസ് അത് ഓവർ ഹീറ്റായിട്ട് കത്തിയിരിക്കുക. അപ്പോൾ അതൊന്ന് നമ്മൾ അതിൻ്റെ റെസിസ്റ്റൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അത് പോയതാണെങ്കിൽ അതും കൂടെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പം ഞാനത് കാണുന്നത് നമ്മളിപ്പോൾ ഈ റെഗുലേറ്റർ IC SMT IC ആയിരുന്നു അതിനകത്ത് ഇരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ സാധാരണ 7805-ൻ്റെ റെഗുലേറ്റർ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ICക്ക് ഇത് സബിൻ്റെ ICയും ഇത് 2 ചാനലിൻ്റെ ICയാണ്. അന്നേരം ഈ 2 ചാനലിൻ്റെ IC പോയതായിരുന്നു. പക്ഷെ ഇത് കേൾക്കുന്നുണ്ടെങ്കിലും ഈ പൊട്ടലും വല്ലാത്തൊരു സൗണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതൊന്നും പോയിട്ടില്ല, കംപ്ലൈൻ്റ് ഇല്ല. അങ്ങനെയാണ്. അപ്പോൾ ഈ ICയും കൂടെ ഞാനങ്ങ് മാറിയിട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഇപ്പോൾ ഒരു നോയ്സും വരുന്നില്ല, നല്ല ക്ലിയർ ആയിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഇപ്പം ഈ 3 IC മാറ്റിയിട്ടപ്പോഴാണ് ഇത് ക്ലിയർ ആയത്. ഈ 2 IC മാറ്റിയിട്ടിട്ട് ഇത് മാത്രം ഇരുന്നപ്പോഴും ആ പ്രശ്നം ഉണ്ടായിരുന്നു. ഇത് 3 മാറ്റിയപ്പോൾ സെറ്റ് ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈ 5 വോൾട്ട് റെഗുലേറ്റർ IC പോയപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ USB പാനൽ കംപ്ലൈൻ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഇതിപ്പോൾ ഓണാകുന്നില്ല. ഇതിന് പകരം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന USB പാനൽ കൂടെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചതാണ്. 2 ആഴ്ചയായി ഇത് റെഡിയാക്കി വെച്ചിട്ട്. അപ്പം ഈ ബോർഡ് കംപ്ലൈൻ്റ് ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം കസ്റ്റമർ പറഞ്ഞു അവരുടെ കയ്യിൽ ഇതിൻ്റെ വേറൊരു പോയ ഹോം തിയേറ്റർ ഇരിപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് 2 ആഴ്ചയായി. 2-3 ആഴ്ചയായി. അപ്പോൾ ഇപ്പോഴാണ് സാധനം കിട്ടിയത്. അപ്പോൾ ഇതാണ് അതിൻ്റെ സെയിം ബോർഡ്. ഈ സെയിം ഹോം തിയേറ്ററിൻ്റെ തന്നെ ബോർഡാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കൊടുത്തു നോക്കാം. അറിയത്തില്ല ഇത് വർക്ക് ചെയ്യുമെന്ന്. കസ്റ്റമർ പറഞ്ഞ് വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്തായാലും കൊടുത്തു നോക്കിയിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ഈ ബോർഡ് പോയതാണ്, ഷോർട്ടായി കംപ്ലീറ്റ് ഷോർട്ടായി പോയതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് ഈ ബോർഡൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ ഇതാണ് പഴയ ബോർഡ് ഞാനിപ്പോൾ അഴിച്ചു മാറ്റിയ. ഇത് നമ്മൾ ഇപ്പം കസ്റ്റമർ തന്ന ബോർഡ് ഫിറ്റ് ചെയ്തതാണ്. ഇനിയിപ്പം നമുക്കൊന്ന് കണക്ഷൻ കൊടുത്തു നോക്കാം. ഇപ്പോൾ റെഡിയാക്കിയ ഹോം തിയേറ്ററാണ് ഇരിക്കുന്നത്. നമ്മളിപ്പോൾ പുതിയ ബോർഡ് ഈ പാനൽ ബോർഡ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബോർഡും ചെറിയ LCD കംപ്ലൈൻ്റ് ഉണ്ട്, പക്ഷേ വർക്കിംഗ് ആണ്, ബോർഡ് വർക്കിംഗ് ആണ്. നമ്മൾ സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യുമ്പോൾ സംഭവം ഓണായിട്ടുണ്ട്. അപ്പോൾ ഓരോ മോഡ് മാറി വരുന്നുണ്ട്, പക്ഷേ LCD കംപ്ലൈൻ്റ് ആയതുകൊണ്ട് FM മോഡിലാണ് കിടക്കുന്നത്. സംഭവം ഓക്കെ ആയിട്ടുണ്ട്, സെറ്റ് ഓക്കെ ആണ്.